Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Rama. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna എല്ലാവർക്കും പ്രണാമം. Hare Krishna എല്ലാവർക്കും പ്രണാമം. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathimirantasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadara Shri Vasadi Gaura Bhakta-vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മള് ഉപദേശാമൃതം 9-ാമത്തെയും 11-ാമത്തെ ശ്ലോകം എടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടും ഒരേപോലെയാണ്, ചെറുതാണ് 11ഉം. ക്വസ്റ്റ്യൻ അപ്പൊ 9-ല് 11-ാമത്തില് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ഇല്ല, അതുകൊണ്ടാണ് അത് ഒരുമിച്ചാക്കാന്ന് വിചാരിച്ചത് കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ ക്ലാസ്സിലേക്ക് കടക്കാം, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം ഇതുവരെ എടുത്തത് കേട്ടോ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ നമ്മളെ സമയം ചിലപ്പോ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ എന്തോ അപരാധങ്ങൾ അത് ഏതിനകത്താ മാതാജി വരുന്നത്? ഏതാണ് ഈ അപരാധങ്ങൾ എന്തോ അതെനിക്ക് മനസ്സിലായില്ല, പറയുന്നത് എങ്ങനെയാന്ന്? നാമാപരാധമാണ് മാതാജി. നാമാപരാധം വൈഷ്ണവഗീതത്തിലുണ്ട്. വൈഷ്ണവഗീതം അത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, അതായത് ഹരേ കൃഷ്ണ. അതിന് നോക്കിയെടുത്തു. പേജ് നമ്പർ 71. ഹരേ കൃഷ്ണ. 71. അതെ അതെ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉപദേശാമൃതം ശ്ലോകം 9. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാപി ഗോവർദ്ധന. രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീം നക. വൈകുണ്ഠാജനിതോ വരാ മധുപുരി തത്രാപി രാസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണാത് തത്രാപി ഗോവർദ്ധന. രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതാപ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീ നക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജനിതോ വരാമധുപുരി തത്രാപി രാസോത്സവാത് പാണിരമണാത് തത്രാപി ഗോവർദ്ധന. രാധാകുണ്ഠമിഹാപി ഗോകുലപതേഃ പ്രേമാമൃതാപ്ലാവനാത്. ഹരേ കൃഷ്ണ. എന്താണ് പറഞ്ഞത് ഈ ശ്ലോകത്തില്?
വൈകുണ്ഠാജനിതോ വരമധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാരപാണിരമണ തത്രാപി ഗോവർദ്ധന രാധാകുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃതപ്ലാവനാത് കുര്യാത്തസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകിന. അതായത് നമ്മൾ ഇതുവരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഉപദേശങ്ങളും നമ്മൾ ഭക്തിയെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി അല്ലെ. ഇനി ഭഗവാൻ പറയുന്നത് ഇതില് ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി അതാണ് ഈ 9ാമത്തെ ഉപദേശമായിട്ട് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് മഥുര എന്നറിയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. ഇപ്പോ വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയം എന്താണ് പറയുന്നത്? മഥുര എന്ന് അറിയപ്പെടുന്ന മഥുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മഥുരയേക്കാൾ ശ്രേഷ്ഠതരമാണ് വൃന്ദാവനം. കൃഷ്ണൻ തന്റെ കൈകൾ കൊണ്ട് ഉദ്ധരിക്കുകയാലും അനേകം ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയാലും ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. അപ്പൊ വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ് ഗോവർദ്ധനം. എല്ലാത്തിലും മികച്ചതത്രേ ശ്രീ രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കവിഞ്ഞൊഴുകുന്നു. അപ്പോ ഗോവർദ്ധന പർവ്വതത്തെക്കാൾ പ്രിയപ്പെട്ടത് മേന്മയേറിയതാണ് വൃന്ദാവനത്തെക്കാൾ ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതാണ്. അപ്പൊ അതിനേക്കാളും മേന്മയേറിയതാണ് എന്ത്? രാധാകുണ്ഡം എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഇതിൽ നമ്മൾ പറയുന്നത് സ്ഥലങ്ങളുടെ ശ്രേണി, ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് പറയുന്നത് എന്താണ്? മഥുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട് അത് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പോ ഇതിലിപ്പോ നമ്മള് മഥുര പറഞ്ഞു, വൈകുണ്ഠം പറഞ്ഞു, പിന്നെന്താണ് വൃന്ദാവനം പറഞ്ഞു, ഗോവർദ്ധനം പറഞ്ഞു, രാധാകുണ്ഡം പറഞ്ഞു. 5 കാര്യങ്ങൾ സ്ഥലങ്ങളല്ല നമ്മൾ പറഞ്ഞത് ഇതില്. ആണോ? വൈകുണ്ഠം, മഥുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം ആണല്ലോ. മഥുര എന്ന് പറയപ്പെടുന്നത് പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പൊ ഈ വൈകുണ്ഠത്തിലും മധുരയിലും ഏതാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്? ഏറ്റവും മികച്ചത് മധുര അല്ലെ? മധുരയാണ് ഇപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. വൈകുണ്ഠത്തെക്കാൾ മുന്നിൽ ആരാ നിൽക്കുന്നത്? മധുരയാണ് വരുന്നത് അല്ലെ? ആണല്ലോ. ക്ലിയർ അല്ലേ ഞാൻ പറയുന്നത്? വൈകുണ്ഠത്തെക്കാൾ ഇപ്പൊ വൈകുണ്ഠത്തിൽ 6 മാർക്കായിരിക്കും അല്ലെ? അത് കഴിഞ്ഞിട്ട് അടുത്തത് പറയണത് കൃഷ്ണന്റെ രാസലീലാ വിനോദങ്ങൾ ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. അപ്പൊ മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? വൃന്ദാവനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വൃന്ദാവനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിനേക്കാളും പറഞ്ഞ ഭഗവാന്റെ ലീലാ വിനോദങ്ങളില് ഏർപ്പെട്ടത് കൊണ്ട് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയാണ്. അപ്പൊ ഭഗവാൻ വൃന്ദാവനത്തിൽ എവിടെയായിരുന്നു കൂടുതൽ കളിച്ചിരുന്നത്? കാലികളൊക്കെ മേയിച്ച് നടന്ന ഗോവർദ്ധന പർവ്വതത്തിൽ അല്ലെ? അപ്പൊ എന്ത് പറഞ്ഞത്? വൃന്ദാവനത്തെക്കാൾ മേന്മയേറിയതായിട്ട് എന്താ പറയണത്? ഗോവർദ്ധനം പറയുന്നു. ആ ഗോവർദ്ധനത്തിലോ എല്ലാത്തിലും മികച്ചതാണ് രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു എന്ന് പറയണം. അപ്പൊ ഫസ്റ്റ് നമുക്കിവിടെ പറയാം, വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയം ഏതാണ്? മധുരയാണ്. ആണല്ലോ? ആണോ? പ്രിയമാണ് മധുര. മധുരയേക്കാൾ വൃന്ദാവനം. മേന്മയേറിയതാണ് ഗോവർദ്ധനം. നമ്മൾ ഈ സ്ഥലങ്ങളുടെ ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ടത്.
അപ്പൊ അതില് നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയില് ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് മധുരയാണ്, വൈകുണ്ഠത്തേക്കാൾ മധുരയാണ്. അപ്പൊ നമ്മൾ പറയുമ്പോ അപ്പൊ മധുര വൈകുണ്ഠാണ് അപ്പൊ മുകളിൽ വരേണ്ടത് അല്ലെ. നമ്മളിപ്പോ ചെറുതുമെന്ന് തുടങ്ങുകയാണെങ്കിൽ എന്താണ്, വൈകുണ്ഠാണ് മുകളിൽ വരുന്നത്. അപ്പൊ വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടത് മധുര, മധുരയേക്കാൾ പ്രിയപ്പെട്ടത് അങ്ങനെ മനസ്സിലാക്കുക. അതായത് ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് നമ്മൾ 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര, മധുരയേക്കാൾ പ്രിയം വൃന്ദാവനം, വൃന്ദാവനത്തെക്കാൾ പ്രിയം ഗോവർദ്ധനത്തെക്കാൾ പ്രിയം രാധാകുണ്ഡം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഗോവർദ്ധനേക്കാൾ പ്രിയം ഏതാ മാതാജി? രാധാകുണ്ഡം. ഗോവർദ്ധനത്തിന്റെ താഴെയാണ് എന്ത് വരുന്നത്, രാധാകുണ്ട് വരുന്നത്. അപ്പൊ രാധാകുണ്ടാണ് ഭഗവാന് പ്രിയപ്പെട്ടത്. അതാണ് നമ്മുടെ ഈ ശ്ലോകത്തില് പറയുന്നത്. ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് മഥുരാ നഗരം വൈകുണ്ഠത്തെക്കാൾ ശ്രേഷ്ഠമാണ്, അതിനേക്കാളും ശ്രേഷ്ഠമാണ് വൃന്ദാവനം. രാസലീലകൾ ഹേതുവായതുകൊണ്ട് ശ്രേഷ്ഠിതമാണ്. അതിനേക്കാളും ഗോവർദ്ധന പർവ്വതം ഭഗവാന്റെ പലതരം ലീലകൾക്ക് ഹേതുവായതുകൊണ്ട് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാണ്. അതിനേക്കാളും ശ്രേഷ്ഠമായതാണ് രാധാകുണ്ഡം എന്ന സ്ഥലം. കാരണം ഗോകുലനാഥനായ കൃഷ്ണന്റെ പ്രേമാമൃത ദിവ്യപ്രേമമാകുന്ന അമൃതം കരകവിഞ്ഞൊഴുകുന്നതാണ് അവിടെ. ഗോവർദ്ധന പർവ്വതത്തിന്റെ തടത്തിൽ ശോഭിക്കുന്ന ശ്രീ രാധാകുണ്ഡത്തിന്റെ സേവയെ വിവേചന ബുദ്ധിയുള്ള ഏതൊരുവനും ഇപ്പൊ ക്ലിയർ ആയല്ലോ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ഏറ്റവും ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് മധുര, മധുരയേക്കാൾ പ്രിയപ്പെട്ടത് വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടത് ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടത് രാധാകുണ്ഡം. അതായത് ആ സ്ഥലങ്ങളുടെ, ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് നമ്മൾ ഇതില് കണ്ടത്. എല്ലാവർക്കും ക്ലിയർ ആയല്ലത്? ഇനി അടുത്തത് ഭാവാർത്ഥത്തിൽ പറയാം. ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. അപ്പൊ മധുര നമുക്കറിയാം ഭൗതിക ലോകത്തിനേക്കാളും മേന്മ എവിടെയുള്ളത്, ആത്മീയ ലോകത്തിനാണുള്ളത്. ഭൗതിക ലോകം ദുഃഖാലയമാണ്. കാരണം നമുക്കറിയാവുന്നതാണ് അല്ലെ. ഭൗതിക ലോകത്തില് നമുക്കറിയാം നമ്മൾ ആ ജന്മമൃത്യു ജരാസാഗരത്തിൽ കിടന്ന് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ മധുരയിൽ ജന്മം എടുത്തത് കൊണ്ട് തന്നെ ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് കാണുന്നതാണ് എന്ത്, മധുര. ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മയുണ്ടെന്നാലും ഭഗവാൻ മധുരയിൽ ജനിച്ചത് കൊണ്ട് മധുര ആത്മീയ ലോകത്തേക്കാൾ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. വൃന്ദാവനം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമായതുകൊണ്ട് മധുരയേക്കാൾ യോഗ്യത കൂടിയതാണ് എന്ത്, വൃന്ദാവനം ഭഗവാന്റെ എല്ലാ ലീലാവിനോദങ്ങളും നടന്നതാണ് വൃന്ദാവനത്തില്. അതുകൊണ്ട് തന്നെ വൃന്ദാവനം മധുരയേക്കാൾ യോഗ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് വൃന്ദാവനത്തിലെ പ്രേം മന്ദിർ അല്ലത്, പോയിട്ടുണ്ട് ആരെങ്കിലും? ഹരേ കൃഷ്ണ. വൃന്ദാവനത്തിലെ സ്ഥലമാണ്. പ്രേം മന്ദിർ പോയിട്ടുണ്ട് ഞങ്ങൾ ഈയിടെ പോയിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം അവിടെ അല്ലേ ഗോവർദ്ധനം ഉണ്ടല്ലോ മാതാജി? പ്രേം മന്ദിറിന്റെ അവിടെ ഗോവർദ്ധനം അത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ മാതാജി. ആർട്ടിഫിഷ്യൽ ഗോവർദ്ധനം പ്രേം മന്ദിറിലെ. ഹരേ കൃഷ്ണ. വൃന്ദാവനത്തെക്കാൾ മികച്ചതാണ് ഗോവർദ്ധനം. കാരണം ഇന്ദ്രന്റെ കഠിന വർഷ പാതകളിൽ നിന്നും ഗോകുല നിവാസികളെയും സുഹൃത്തുക്കളായ ഗോപന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ പർവ്വതത്തെ ഒരു കുട പോലെ ഉപയോഗിച്ചു. നമുക്കറിയാലേ ഗോവർദ്ധന പർവ്വതം പിടിച്ചിട്ട് ഭഗവാൻ വൃന്ദാവന നിവാസികളെ മുഴുവൻ രക്ഷിച്ചത്. ഗോവർദ്ധന പർവ്വതമാണ് ഈ കാണുന്നത്. കൃഷ്ണൻ കാലിൽ വെച്ച് നടന്നതും തന്റെ പ്രിയതമയായ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും എവിടെയാണ്, ഗോവർദ്ധന പർവ്വതത്തിലാണ്. ഗോവർദ്ധനം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ ഗോവർദ്ധനത്തിന്റെ താഴെ രാധാകുണ്ട് മേൽ പറഞ്ഞ എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്,
രാധാകുണ്ട്. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ടത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ രാധാകുണ്ട് എന്ന് പറയുന്നത് കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയ ഒരു സ്ഥലമാണ് രാധാകുണ്ട്. അപ്പൊ ഉത്തമ ഭക്തന്മാരെല്ലാം എന്താണ് ആഗ്രഹിക്കുന്നത്? രാധാകുണ്ടിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഏറ്റവും ഭഗവാന് മേൽപ്പറഞ്ഞതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? രാധാകുണ്ടെന്ന് ഇവിടെ പറയാണ്. രാധാകുണ്ട്, രാധാകുണ്ട്, ശ്യാമകുണ്ട് അപ്പുറത്തുപ്പുറത്താണ് കാണുന്നത്. ചൈതന്യ മഹാപ്രഭു ബ്രജഭൂമി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് രാധാകുണ്ടിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം അവിടെ ചെറിയ സരസ് കണ്ടുപിടിച്ചു. ശരിയായ രാധാകുണ്ടിന്റെ സ്ഥാനം ഇത് തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പൊ ആദ്യം അദ്ദേഹം പോയപ്പോ രാധാകുണ്ട് കണ്ടുപിടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീട് അവിടെ ചെറിയൊരു സരസ് കണ്ടുപിടിച്ചു. അദ്ദേഹത്തിന് അത് മനസ്സിലായി, ഇതാണ് രാധാകുണ്ടിന്റെ സ്ഥാനം എന്ന് മനസ്സിലാക്കി. പിന്നെ ഷഡ് ഗോസ്വാമിമാരുടെ സഹായത്തോടെയാണ് ആ രാധാകുണ്ട് ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. ഹരേ കൃഷ്ണ. അടുത്തത്, അനന്തരം 6 ഗോസ്വാമിമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം രാധാകുണ്ട് പുനരുദ്ധരിച്ചു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് രാധാകുണ്ടത്തിന്റെ ആത്മീയ പ്രാമുഖ്യവും ദിവ്യമായ സ്വഭാവം അറിയാൻ കഴിയില്ല. അപ്പൊ ഈ രാധാകുണ്ടിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ആ ഭക്തിയിൽ ഉയർന്നവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഈ രാധാകുണ്ടത്തിന്റെ ആ ആത്മീയമായ പ്രാമുഖ്യം മനസ്സിലാക്കാനായിട്ടും ദിവ്യ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവര്, ഭക്തിയുടെ സേവനം ചെയ്യാൻ താല്പര്യമില്ലാത്തവര്, അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, ചൈതന്യ മഹാപ്രഭുവിൽ വിശ്വസിക്കാത്തവർ, അവർക്കൊന്നും എന്ത് സാധിക്കില്ല? ആ രാധാകുണ്ടിനെ കുറിച്ചും അതിന്റെ പ്രത്യേകതകളെ കുറിച്ചും ആ ആത്മീയമായ പ്രാധാന്യത്തെ കുറിച്ചും ദിവ്യ സ്വഭാവത്തെ കുറിച്ചും ഒന്നും അറിയാനായിട്ട് അങ്ങനെയുള്ളവർക്ക് സാധിക്കില്ല. ഹരേ കൃഷ്ണ. അത്രയാണ് നമ്മുടെ 9ാമത്തിൽ. അതായത് മെയിൻ ആയിട്ട് ഇതിൽ പറയുന്നത് രാധാകുണ്ടിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ്. പിന്നെ രാധാകുണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്, രാധാകുണ്ടിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. പിന്നെ നമുക്കിതില് വൃന്ദാവനത്തിലെ വനങ്ങളെ കുറിച്ച് പറയുന്നത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ക്വസ്റ്റ്യനിൽ നമുക്ക് പറയുമ്പോ അതപ്പോ പറഞ്ഞു പോകാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് രാധാകുണ്ടിനെ പറയുന്നത്. ഈ 10, 11 കൂടി എടുക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ നോക്കി പോകാം. ഇതിലെ ഇപ്പൊ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, നമ്മള് മുകളിൽ നിന്ന് താഴോട്ട് പറയുകയാണെങ്കിൽ രാധാകുണ്ടം അല്ലേ ടോപ്പിൽ പറയേണ്ടത്? അതെ, തിരിച്ചാണെങ്കിൽ കൃഷ്ണന് ഏറ്റവും പ്രേമം വരുന്നത് രാധാകുണ്ടം, പിന്നെ ഗോവർദ്ധനം, പിന്നെ വൃന്ദാവനം, മധുര, വൈകുണ്ഠം, അങ്ങനല്ലേ? അങ്ങനെ ഒരു ഓർഡർ വന്നാലേ പറയുമ്പോൾ നമ്മൾ പിന്നെ പറയുമ്പോ കൂടിയിട്ടല്ലേ ചിന്തിക്കുക. ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടം, പിന്നെന്ന് പറയുമ്പോ എന്താ വരുന്നത് അവിടെ? ഇച്ചിരി ഇഷ്ടം കുറഞ്ഞതാ. അങ്ങനെ വരില്ലേ? ഇച്ചിരി ഇഷ്ടമുള്ളത് ഏറ്റവും അങ്ങനെ പറയണം അല്ലേ? ആ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്, ഏറ്റവും ഭഗവാൻ പ്രിയം എന്താണ് പറഞ്ഞത്? ഇപ്പൊ നമ്മൾ വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടം, പക്ഷെ അതിനേക്കാൾ പ്രിയം കുറഞ്ഞതും നമ്മൾ പറയണം അവിടെ എടുത്ത്. ശരി മാതാജി, ഇപ്പൊ മനസ്സിലായി. ഹരേ കൃഷ്ണ. പറയാൻ ഇത്തിരി സൗകര്യമായിരിക്കില്ലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട്? വൈകുണ്ഠം മധുര അങ്ങനെ വേണം പറയാൻ അല്ലേ മാതാജി? വൈകുണ്ഠം മധുര. അതെ, വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ടം തിരിച്ചു പറയുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അവിടെ കൺഫ്യൂഷൻ ഉണ്ട്. അതായത് പറയുമ്പോ ആ ഒരു വ്യത്യാസം വന്നു. രാധാകുണ്ടാണ് ഏറ്റവും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാകുണ്ടാണ്. അതിനേക്കാൾ താഴെ എന്ന് പറയണം നമ്മൾ. അതിനേക്കാൾ താഴെ അല്ലെങ്കിൽ അതിനേക്കാളും കുറവ് ഗോവർദ്ധനം, അതിനേക്കാൾ കുറവ് വൃന്ദാവനം നമ്മൾ പറയണം. അങ്ങനെ മറ്റേതാവുമ്പോ നമുക്ക് ഇതിനേക്കാൾ പ്രിയം എന്ന് പറയുമ്പോഴും മനസ്സിലായില്ല. അതാണ് ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞായിരുന്നു ഗൗഡീയ സംസ്കാരത്തെ കുറിച്ച് പറയാമെന്ന്. അത് ഇന്ന് രാവിലെ ഓർത്തിപ്പിച്ചപ്പോഴാ ഓർത്തെ. അതാണ് തോന്നുന്നു മാതാജി തരാന്ന് പറഞ്ഞത് സമയം കിട്ടുമ്പോ. ഓക്കെ, ഷോഡശ സംസ്കാരമായിരുന്നു ഒരെണ്ണം. ഗൗഡീയ കഴിക്കാൻ വഴിയില്ല. ഗൗഡിയത്തിന്റെ ഷോഡശ സംസ്കാരം പറഞ്ഞുതരാന്ന് പറഞ്ഞായിരുന്നു. ഷോഡശ സംസ്കാരം എനിക്കറിയാം. വേറെ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. രാവിലെ മാതാജി പറഞ്ഞു തന്നില്ലായിരുന്നോ? ഷോഡശ സംസ്കാരം. വേറെന്തോ നമുക്ക് ഇതും കൂടി നോക്കിയിട്ട് നമുക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 10 പറയണ്ടേ മാതാജി? 10 കഴിഞ്ഞിട്ട് എടുക്കാം, നാളെ എടുക്കാം.
ഹരേ കൃഷ്ണ. സമയത്തിന് എടുത്തരാം, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. പതിനൊന്നാമത്തെ രാധാകുണ്ടിനെ കുറിച്ച് മാത്രമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. രാധാകുണ്ടിന്റെ, അപ്പൊ ഇതില് വേറെ ഒന്നുമില്ല, വേറെ ഒന്നും പറയുന്നില്ല. രാധാകുണ്ടിന്റെ പ്രാധാന്യം മാത്രമാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ഒപ്പം തന്നെ അത് കൊടുക്കുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്ലോകം 11. കൃഷ്ണാസ്യേ പ്രണയവസതി പ്രായാസീഭ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരപിതസ്താദൃഗേവേ വ്യഥായി യത്പ്രേഷ്ടരൈഫല്യമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേതം സകൃതപി സര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണാസ്യേച്ഛൈ പ്രണയവസതി പ്രേയസീഭ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരപിതസ്താദൃഗേവാവ്യഥായി യത്പ്രേഷ്ടരൈഫല്യമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമതം സകൃതപി സര സ്നാതുരാവിഷ്കരോതി. ഒന്നും മനസ്സിലായില്ലല്ലോ നമുക്കിത് വായിച്ചപ്പോ. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം എന്താ പറയണത് ഇവിടെ. മീനിങ്ങിൽ വായിക്കും. ബ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാക്കാരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീർന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാവിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചിട്ടുണ്ട്. ഇപ്പോ ബ്രജഭൂമി എന്ന് പറഞ്ഞാൽ വൃന്ദാവനത്തില് ഇഷ്ടപ്പെട്ട ഒട്ടു വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവാന് പ്രിയപ്പെട്ട കുറെ വസ്തുക്കളും കുറെ കാര്യങ്ങളും എവിടെയുണ്ട്? വൃന്ദാവനത്തിലുണ്ട്. പക്ഷെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആര്? രാധാറാണിയാണ്. അപ്പൊ മഹർഷിമാര് പറയുന്നത് അതുപോലെ തന്നെ രാധാറാണിയുടെ സരസ്, രാധാകുണ്ഡം ഭഗവാന് അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിച്ചത്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് വൃന്ദാവനത്തിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണിയാണ്. മഹർഷിമാര് പറയാണ് അതേപോലെ തന്നെ രാധാറാണിയുടെ സരസ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന് തന്റെ പ്രേമഭാജനങ്ങളായി അനേകം ഗോപികളെക്കാൾ ഏറ്റവും മികച്ചത് രാധാറാണിയാണ്. മഹർഷിമാര് പറയുന്നത് രാധാകുണ്ഡം എല്ലാ വിധത്തിലും അതേ രീതിയിൽ തന്നെ പ്രാധാന്യത്തോടെ വർണ്ണിക്കുന്നതാണത്. ഏത് മികച്ച ഭക്തന്മാർക്ക് പോലും എന്തിനെ എളുപ്പം പ്രാപിക്കാൻ സാധിക്കില്ല? രാധാകുണ്ടിന്. സാധാരണ ഭക്തി ഉള്ളവർക്ക് പിന്നെ എങ്ങനെയാ സാധിക്കുന്നത്? അതായത് മികച്ച അത്രയും ഉത്തമ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ടിനെ പ്രാപിക്കാനായിട്ട് എളുപ്പത്തിൽ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ സാധാരണ ഭക്തന്മാരെ കാര്യം പറയാനില്ലല്ലോ. രാധാകുണ്ഡത്തില് ഒരു തവണ സ്നാനം ചെയ്യുന്നവന് കൂടി എന്ത് കിട്ടും? കൃഷ്ണപ്രേമം കിട്ടുന്ന പറഞ്ഞു. ഒരു തവണ രാധാകുണ്ടിൽ സ്നാനം ചെയ്താൽ പോലും കൃഷ്ണപ്രേമം കിട്ടും. അത്രയും ദിവ്യമായിട്ടുള്ളതാണ് എന്ത്? രാധാറാണിയുടെ രാധാകുണ്ട്, രാധാ സരസ് എന്ന് പറയുന്നത്. അത്രയും പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടതാണ് ഭഗവാന് എന്ന് പറയാം. അപ്പൊ ഒരു തവണയെങ്കിലും ആ പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? വിശുദ്ധമായ കൃഷ്ണപ്രേമം കിട്ടുമെന്നാണ് പറയുന്നത്. എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് വിശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പൊ ഭഗവാന്റെ ആ കൃഷ്ണപ്രേമം കിട്ടാനായിട്ട് എങ്ങനെ സാധിക്കാണ്? ആ ഒരു തവണയെങ്കിലും അതിൽ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ കൃഷ്ണപ്രേമം കിട്ടുമെന്നാണ് പറയുന്നത്. രാധാകുണ്ഡം ഇത്രയും ഉത്കൃഷ്ടമാകാൻ കാരണം അത് കൃഷ്ണന്റെ പ്രേമഭാജനമായ രാധാറാണിയുടേതായതുകൊണ്ടാണ്. അപ്പൊ രാധാകുണ്ഡം ഇത്രയും ശ്രേഷ്ഠമാവാൻ കാരണം എന്തുകൊണ്ടാണ്? അത് രാധാറാണിയുടേതായതുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ടത്, ഉത്കൃഷ്ടമാകാൻ കാരണം. കൃഷ്ണ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഡത്തിൽ എളുപ്പം പ്രാപ്യമല്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തില് മുഴുകിയിട്ടുള്ള ഭക്തന്മാർക്ക് പോലും എന്താണ്? രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. രാധാകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ അയാൾക്ക് ഗോപികമാരുടെ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം അവനിൽ പ്രത്യക്ഷമാകും. അപ്പോ രാധാകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ നമുക്ക് എന്താ കിട്ടുന്നത്? പ്രേമഭക്തിയാണ് കിട്ടുന്നത്. ഭക്തിയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ് ഏത് ഭക്തി?
പ്രേമഭക്തി അല്ലെ. നമ്മള് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, നൃത്ത നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഏറ്റവും ലാസ്റ്റ് ആണ് ഇത് വരുന്നത് പ്രേമഭക്തി. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പൊ രാധാകുണ്ടിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് കിട്ടാണ്? കൃഷ്ണപ്രേമം അവനിൽ തന്നെത്താന് അവന് പ്രത്യക്ഷമാകും. കൃഷ്ണന്റെ ദിവ്യലോകമായ വൃന്ദാവനത്തിൽ തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവന്മാർ രാധാകുണ്ടത്തിൽ പാർക്കുകയും രാധാറാണിയുടെ വിശ്വസ്ത ദാസികളുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തിൽ മുഴുകണം. അപ്പോ ഭഗവാന്റെ അടുത്തേക്ക് വൃന്ദാവനത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കൾ എന്ത് ചെയ്യണം? രാധാകുണ്ടത്തിൽ പാർക്കുക മാത്രല്ല രാധാറാണിയുടെ വിശ്വസ്ത ദാസിമാരുടെ ആശ്രയം തേടി നിരന്തരം കൃഷ്ണ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു അല്ലെ? ഭഗവാനേക്കാളും എളുപ്പത്തില് വഴി ആരാണ്? രാധാറാണിയാണെന്ന് പറഞ്ഞു. ആ രാധാകുണ്ടത്തില് പാർക്ക രാധാറാണിയുടെ ദാസിമാരുടെ ആശ്രയം തേടിക്കഴിഞ്ഞാലും നമുക്ക് എന്തിലേക്ക് സാധിക്കാണ്? കൃഷ്ണ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്കും മഹാഭക്തന്മാർക്കും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. അപ്പോ ഇതേപോലെ തന്നെ ഇവിടെ പറയുന്ന നാരദ മഹർഷി, പിന്നെ സനകൻ, ഇവരെ പോലുള്ള മഹർഷിമാർക്കൊന്നും എന്ത് കിട്ടുന്നില്ല? മഹാഭക്തന്മാർക്ക് പോലും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയാണ്. രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യാന്ന് പറയുന്നത് എന്താണ്? ഇത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. ഇത്ര ഭക്തന്മാർക്ക് പോലും അവസരം കിട്ടുന്നില്ല എന്നാ പറയുന്നത്. നാരദനെയും സനകനെയും പോലുള്ള മഹർഷിമാർക്ക് പോലും ആ മഹാഭക്തന്മാർക്കും രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുന്നതിനുള്ള അവസരം ലഭിക്കുന്നില്ല എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയുന്നു. രാധാകുണ്ടത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ എപ്രകാരം ഭാവന ചെയ്തിരുന്നുവോ ശരീരം ഉപേക്ഷിച്ച ശേഷം അപ്രകാരം അയാൾക്ക് രാധാറാണിയെ സേവിക്കുകയും ചെയ്യും. അപ്പൊ രാധാകുണ്ടത്തിൽ ഇരുന്ന് ജീവിക്കുമ്പോൾ, അപ്പൊ രാധാകുണ്ടത്തിന്റെ കരയിൽ ഇരുന്ന് നമ്മൾ എപ്രകാരമാണ് നമ്മൾ ഭാവന ചെയ്യുന്നത്, അപ്പൊ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അപ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രാധാറാണിയെ സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നടക്കുമെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലെ. ആ രാധാകുണ്ട കരയിൽ ഇരുന്ന് നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമുക്കത് നടക്കുമെന്നിവിടെ പറയാണ്. രാധാകുണ്ടത്തിൽ കരയിലുള്ള താമസവും പ്രതിദിന സ്നാനവും ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. ഇപ്പൊ രാധാകുണ്ടത്തില് കരയിലുള്ള താമസം, അതുപോലെ തന്നെ പ്രതിദിന സ്നാനം എന്താണ്? ഭഗവത് സേവനത്തിന്റെ പരമകാഷ്ഠയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. രാധാകുണ്ടത്തിന്റെ കരയിൽ താമസിക്കുക, പ്രതിദിനം രാധാകുണ്ടത്തിൽ സ്നാനം ചെയ്യുക, ഇതൊക്കെ ഭഗവത് സേവനത്തിന്റെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. രാധാകുണ്ടത്തില് സ്നാനം ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഭക്തിയാണ് നമ്മളിലേക്ക് വരുന്നത്? ഭക്തിയുടെ ഏത് ഭക്തിയാണ് വരുന്നത്? പ്രേമഭക്തി. രാധാകുണ്ട സേവനം കൊണ്ട് ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം ലഭിക്കുന്നു. അപ്പൊ രാധാകുണ്ടിന്റെ സേവനം ചെയ്യുമ്പോ ഗോപികമാരുടെ ശാശ്വതമായ മാർഗനിർദ്ദേശം തേടി ശ്രീമതി രാധാറാണിയുടെ സേവകനാകാനുള്ള അവസരം നമുക്ക് ലഭിക്കും. അപ്പൊ രാധാകുണ്ടിന്റെ സേവനം കൊണ്ട് എന്താണ്? ഗോപികമാരുടെ ശാശ്വത മാർഗനിർദ്ദേശം തേടി, അപ്പൊ അവരുടെയൊക്കെ നിർദ്ദേശം കൊണ്ട് രാധാറാണിയുടെ സേവകനാവാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മൾ മെയിൻ ആയിട്ട് എന്താ പറയണത്? രാധാകുണ്ടിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻസ് ഇല്ല, 10ാമത്തെ ക്വസ്റ്റ്യനിൽ തന്നെയാണ് അതും വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതും കൂടി എടുത്തത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം 9ന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. എന്നിട്ട് വായിക്കാവോ ക്വസ്റ്റ്യൻ? നോക്കട്ടെ. ശ്ലോകം 9 എന്താണ് പറയുന്നത്? 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അപ്പൊ ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഏതാണ് ആ ശ്രേണി? ആ ഓർഡർ എങ്ങനെയാണ്? വൈകുണ്ഠം, വൃന്ദാവനം, ഗോവർദ്ധനം, ശ്രീ രാധാകുണ്ടം. വൈകുണ്ഠം എന്ന് വെച്ചാൽ ഓർഡർ എങ്ങനെയാ പറയുന്നത്? വൈകുണ്ഠത്തേക്കാൾ ഗോവർദ്ധനത്തേക്കാൾ പ്രിയം രാധാകുണ്ടം. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വൈകുണ്ഠത്തേക്കാൾ പ്രിയമാണ് വൃന്ദാവനം, വൃന്ദാവനത്തേക്കാൾ പ്രിയം ഗോവർദ്ധനം.
ഗോവർദ്ധനത്തേക്കാൾ പ്രിയം രാധാകുണ്ഠം. രാധാകുണ്ഠം. അല്ലേ? അതാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി പറയുന്നത്. പറയാമോ മാതാജി? നോട്ട് ചെയ്യാനായിരുന്നു. ഹരേ കൃഷ്ണ. എന്ത് അത് കേട്ടില്ല ഓർഡർ മാതാജി? ഒന്നുകൂടിയും പറയാമോ? ആ, ഭഗവാന് ഏറ്റവും ഓർഡർ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി. ഇപ്പൊ എന്താ പറയുന്നത്? വൈകുണ്ഠം, വൈകുണ്ഠത്തേക്കാൾ പ്രിയം മധുര, മധുരയേക്കാൾ പ്രിയം വൃന്ദാവനം, വൃന്ദാവനത്തേക്കാൾ പ്രിയം ഗോവർദ്ധനം, ഗോവർദ്ധനത്തേക്കാൾ പ്രിയം രാധാ. ഹരേ കൃഷ്ണ മാതാജി, അത് 5ാമത്തെ ചോദ്യം അത്. അല്ല, 9ാമത്തെ ശ്ലോകത്തിൽ പറയണത് അതല്ലേ? 9ാമത്തെ ശ്ലോകത്തിൽ പറയണത് ഓ അത് ഓക്കെ. എന്തുകൊണ്ടാ പ്രിയപ്പെട്ടതെന്നുള്ള കാരണം കൂടി പറയണ്ടേ? മാതാജി അതൊക്കെ എഴുതിയാ മതിയോ? എന്തുകൊണ്ടാ പ്രിയപ്പെട്ടതെന്നുള്ള കാരണം കൂടി പറയണ്ടേ അതിനകത്ത്? ഹരേ കൃഷ്ണ. അത് പറയണം. അത് ഞാൻ ഈ ഓർഡർ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാലും മതി. എന്തുകൊണ്ടാണെന്നുള്ളതും കൂടി നിങ്ങൾക്ക് പഠിക്കാം. അത് നമ്മളിഷ്ടം. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകത്തിൽ എന്താന്ന് പറയുമ്പോ ഇപ്പൊ ഞാനിതിപ്പോ ഇങ്ങനെ പറഞ്ഞു തന്നു മാത്രം. നിങ്ങൾക്ക് ഇതിലും കൂടി പറയാം. ഇങ്ങനെ എന്താണ് പറയാ, ഭഗവാന്റെ ജനനം ഹേതുവായതുകൊണ്ട് മധുര പ്രിയപ്പെട്ടതാണ്. പിന്നെ ലീലകൾ നടന്നതുകൊണ്ട് വൃന്ദാവനം പ്രിയപ്പെട്ടതാണ്. പിന്നെന്താണ് ഗോവർദ്ധനം, ഭഗവാന്റെ രാധാറാണിയത്തെ ലീലകൾ ഉള്ളതുകൊണ്ട് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാണ്. അന്ന് നമുക്കത് കൂടെ നമുക്ക് പറയാം കേട്ടോ. പക്ഷെ ഈ ഓർഡർ ഇതായിരിക്കണം ഞാൻ പറഞ്ഞത്. ഹരകൃഷ്ണ മാതാജി, അപ്പൊ 2ന്റെ 3ന്റെ ആൻസറും അതിൽ തന്നെ വരുന്നുണ്ടോ? ഗോവർദ്ധനപർവ്വതം മികച്ചതാവാൻ കാരണം ചോദിക്കുന്നു. അത് നമ്മൾ വായിച്ചിട്ടുള്ളൂ. 1ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അടുത്തേക്ക് നമുക്ക് പോകാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ 1ാമത്തെ കഴിഞ്ഞു. 2ാമത്തത്, ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം എന്താണ്? ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് അടിവാരത്തിലാണ് രാധാകുണ്ഠം സ്ഥിതി ചെയ്യുന്നത്. വൃന്ദാവന. 2ാമത്തെ ക്വസ്റ്റ്യൻ, ഗോവർദ്ധന പർവ്വതം മികച്ചതാകാൻ കാരണം എന്താണ്? എന്തുകൊണ്ട് ദേവരാജ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമം കൃഷ്ണൻ ആ കൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കായാലല്ലേ മാതാജി? ശ്രീകൃഷ്ണൻ തന്റെ കൈകൊണ്ട് ഉദ്ധരിക്കാനും അനേക ലീലാവിനോദങ്ങൾ കഠിന വർഷപാതങ്ങളിൽ നിന്ന് ഗോകുലവാസികളെയും സുഹൃത്തുക്കളായ ഗോപികമാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ ആ പർവ്വതത്തെ ഒരു കുടയെന്ന പോലെ തന്റെ ശോണാംബുജ രമണീയമായ പാണി കൊണ്ട് ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. അതല്ലേ എന്റെ ആൻസർ? അതും എഴുതാം. പിന്നെ ഇവിടെ എഴുതാം, ഭഗവാൻ കൃഷ്ണൻ 3 പോയിന്റ് ആയിട്ട് എഴുതാം. ഒന്ന് ഇപ്പൊ ഇന്ദ്രന്റെ, ദേവരാജനായിട്ടുള്ള ഇന്ദ്രന്റെ അത് എഴുതാം. ഗോകുലവാസികളെ സുഹൃത്തുക്കളെയൊക്കെ രക്ഷിക്കാനായിട്ട് കൃഷ്ണൻ പർവ്വതത്തെയാണ് ഉപയോഗിച്ചത് അല്ലെ, കുടയായിട്ട്. ഒരു പോയിന്റ് എഴുതാം. 2ാമത്തെ പോയിന്റ് എഴുതാം. ഏതാണ്? ഭഗവാൻ കൃഷ്ണ ബാലന്മാർ ഒരുമിച്ച് കാലിമേച്ച് നടന്നത് എവിടെയാണ്? ഗോവർദ്ധന പർവ്വതത്തിലാണെന്ന് എഴുതാം. പിന്നെ അവിടെ തന്നെയാണ് 3ാമത്തെ പോയിന്റ്, ശ്രീമതി രാധാറാണിയെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതും രാധാറാണി ഒരുമിച്ച് പ്രേമലീലകൾ മുഴുകിയതും എവിടെയാണ്? ഗോവർദ്ധന പർവ്വതത്തിന്റെ അത് തന്നെ അത്ര എഴുതാം. മുഴുകിയതും അവിടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ 3 പോയിന്റ് നമുക്ക് എഴുതാം. അതില് ഒന്ന് ഗോവർദ്ധന പർവ്വതത്തിന്റെ ഇന്ദ്രനായിട്ടുള്ള ബന്ധം എഴുതാം. 2ാമത്തത് ഗോപാല ബാലന്മാർ ഒരുമിച്ചുള്ളതും പിന്നെ രാധാറാണിമായിട്ടുള്ളതും. അപ്പൊ 3 പോയിന്റ് നമുക്ക് ഗോവർദ്ധനം പ്രിയപ്പെട്ടതാവാൻ കാരണം എഴുതാം. പിന്നെ രാധാകുണ്ഠം എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാകാൻ പറയാൻ കാരണം എന്താണ്? ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അതെ. അതുകൊണ്ട് ഭഗവാന് രാധാകുണ്ഠാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഒന്നും കൂടെ പറയണം. രാധാകുണ്ഠം പ്രിയപ്പെട്ടതാവാൻ കാരണം കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് എവിടെയാണ്? രാധാകുണ്ഠിലാണ്. അതുകൊണ്ട് രാധാകുണ്ഠ് ഭഗവാന് പ്രിയപ്പെട്ടതാണ്. എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാനായിട്ട്, രാധാകുണ്ഠം എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഇത് എഴുതാം. ഇതിലിപ്പോ നമുക്ക് എഴുതാൻ രാധാകുണ്ഠ് ശ്രേഷ്ഠമായെന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് മാത്രല്ല, രാധാകുണ്ഠ് എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എഴുതാം. കൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്, അതുകൊണ്ട് എഴുതാം. പിന്നെ ഇപ്പൊ നമ്മള് ലാസ്റ്റ് ശ്ലോകം പഠിച്ചില്ലേ? 11ാമത്തെ ശ്ലോകം. അതിലുണ്ട് മാതാജി. അതിന്നും നമുക്ക് പോയിന്റ് എഴുതണം. കൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രണയവാചനമായ ശ്രീമതി രാധാറാണിയുടെ ദയ കൊണ്ടാണ് സരസ് ഇത്രയും പ്രശസ്തമായത് പറയുന്നുണ്ട്. അതിൽ കുറെ പോയിന്റ് പറയുന്നുണ്ട്.
രാധാകുണ്ടിന്റെ പ്രത്യേകതകൾ കുറെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നിന്നും കൂടിയിട്ട് പോയിന്റ് എടുത്തിട്ട് നമുക്ക് എഴുതണം. അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അത് നോക്കാം ഒന്നും കൂടി. ഇപ്പൊ വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലയുമായി ബന്ധപ്പെട്ട വിവിധ വനങ്ങളുടെ പേരുകള്. സാലവനം, മധുവനം, ബാഹുലവനം അല്ലേ? ബഹുലവന, സാലവനം, മധുവനം, ബഹുലവനം. ബഹുലവനം, സാലവനം, മധുവനം. ഒന്നുകൂടി പറയാവോ? കേൾക്കുന്നില്ല. സാലവനം, കേൾക്കത്തില്ല. സാലവനം, മധുവനം, ബഹുലവനം. സാലവനം, മധുവനം, ബഹുലവനം. ഇനി അടുത്തത് ആത്മീയ സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്തുക. അപ്പൊ ഈ 4 വരെയുള്ള ചോദ്യത്തിന്റെ നാലാമത്തെ വരില്ലല്ലോ, ഇല്ല 3 വരെയുള്ളതിന്റെ 2ഉം 3. ഇപ്പൊ നമ്മളതില് ഏതിന്റെയാണ്? ഗോവർദ്ധനത്തിന്റെ പ്രത്യേകത കണ്ടു, പിന്നെ അതുപോലെ തന്നെ രാധാകുണ്ടിന്റെ പ്രത്യേകത കണ്ടു, മധുരയുടെ പ്രത്യേകത നമുക്ക് മനസ്സിലായി. ഇപ്പൊ ഇതിന്റെ കൂടെ ആൻസർ എഴുതി കഴിഞ്ഞാൽ ഒന്നാമത്തെ ആൻസർ നിങ്ങൾക്ക് കിട്ടി. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് 9ാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം ഗോവർദ്ധന പർവ്വതത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് അത് ഇഷ്ടപ്പെടുന്നത്, രാധാകുണ്ടിന്റെ പ്രത്യേകത കൊണ്ടാണ് അത് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമുക്കത് എഴുതാൻ പറ്റും കേട്ടോ. ഒന്നാമത്തെ. 5ാമത്തെ ചോദ്യമായിരുന്നു സ്ഥലങ്ങളുടെ ശ്രേണി പട്ടികപ്പെടുത്താന്നുള്ളത്. അപ്പൊ എന്ത് പറയാം നമുക്ക്? വൈകുണ്ഠം, രാധാകുണ്ഡം. മനസ്സിലായല്ലോ? ഫസ്റ്റ് നമ്മള് വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. രൂപഗോസ്വാമി രാധാകുണ്ടിനെ കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ടാണ്? ചൈതന്യ മഹാപ്രഭു കണ്ടുപിടിക്കാനായിട്ട് അഭിലാഷം പ്രകടിപ്പിച്ചു. രൂപഗോസ്വാമി പ്രാധാന്യം നൽകിയിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭു അത്രയും മാത്രം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. രാധാകുണ്ടിനെ ഉപേക്ഷിച്ച് മറ്റെവിടെയെങ്കിലും താമസിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ അവതാരാണ് അല്ലെ? ഭഗവാൻ സ്വയം അവതരിച്ചതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു രാധാകുണ്ടിനെ വളരെയധികം കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു. ഒന്ന്. പിന്നെ അത് കൂടാതെ 11ാമത്തേതിന് പിന്നെ ബാക്കി നമ്മൾ പോയിന്റ് എഴുതണം. അതായത് 5ാമത്തെ ഒന്നുകൂടെ പറയൂ. 5ാമത്തെ സ്ഥലങ്ങളുടെ ശ്രേണി നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ? വൈകുണ്ഠം, മധുര, രാധാകുണ്ഡം. വൈകുണ്ഠം, മധുര, വൃന്ദാവനം, ഗോവർദ്ധനം, രാധാകുണ്ഡം. ശ്യാംകുണ്ട് ഇതിൽ വരത്തില്ലേ? ശ്യാംകുണ്ടില്ല, രാധാകുണ്ട് മാത്രം ഭഗവാന് പ്രിയപ്പെട്ടത്. പ്രാധാന്യം വരുന്നത് രാധാകുണ്ടിനാണ്. ചൈതന്യ മഹാപ്രഭുവിനെ പിന്നെ രഹസ്യാവതാരം എന്നല്ലേ മാതാജി പറയണേ? ഇപ്പൊ രൂപഗോസ്വാമി രാധാകുണ്ടിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ കാരണം ചൈതന്യ മഹാപ്രഭു കൂടുതൽ ആഗ്രഹം കാണിച്ചത് എന്തായിരുന്നു? കണ്ടുപിടിക്കാൻ. മാതാജി 4ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറയുമോ? സാലവനം, മധുവനം, ബഹുലവനം. സാലവനം, മധുവനം, ബഹുലവനം. ഇതില് രാധാകുണ്ടിന്റെ പ്രാധാന്യം നമുക്ക് ഒന്നുകൂടി നമ്പേഴ്സ് കണ്ടുപിടിക്കണം. 11 കുറച്ചും കൂടി പോയിന്റ്സ് എഴുതി വെക്കണം രാധാകുണ്ടിന്റെ പ്രാധാന്യത്തെ കുറിച്ച്. അതുപോലെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാട്ട്. ഗോസ്വാമി രാധാകുണ്ടിനെ കൂടുതൽ, ശ്രീരൂപ ഗോസ്വാമി രാധാകുണ്ടിനെ കൂടുതൽ പ്രാധാന്യം നൽകിയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ചൈതന്യ മഹാപ്രഭു കണ്ടുപിടിച്ചു, അഭിലാഷം പ്രകടിപ്പിച്ചിരുന്നു രാധാകുണ്ട്. അഭിലാഷം പ്രകടിപ്പിച്ചതുകൊണ്ട്.
പിന്നെ പറയുന്നത് ഇത് എഴുതാവോ മാതാജി? കൃഷ്ണ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഠം എളുപ്പത്തിൽ പ്രാപ്യമല്ല. ആ പോയിന്റ് വേണോ? അത് രൂപഗോസ്വാമി പറഞ്ഞത് ഇവിടെ പറയുന്നുണ്ട്. രാധാകുണ്ടിന്റെ തീരത്തിൽ ഒരാൾ സ്ഥിരമായി താമസിക്കുവാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ആ സരസിൽ കഴിയുന്നിടത്തോളം പ്രാവശ്യം സ്നാനം ചെയ്യുമെങ്കിലും വേണം എന്ന് രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നു. അവിടെ രൂപഗോസ്വാമി എന്താ പ്രാധാന്യം കൊടുക്കണമെന്നല്ല ചോദിക്കുന്നത്. ഭക്തി, അതായത് 107-ാമത്തെ പേജിൽ 11-ാമത്തെ ഉപദേശത്തിൽ കൊടുത്തിട്ടുണ്ട്. ഭക്തിനിഷ്ഠമായ ഈശ്വര സേവനത്തിൽ ഇത് സുപ്രധാനമായ ഒരു ഇനമാണ്. ഒരു ഭക്തൻ രാധാകുണ്ഠത്തിൽ ഒരു തവണയെങ്കിലും അതാണോ മാതാജി? 107-ാമത്തെ പേജില് അതന്നെ. അതില് ആ പാരഗ്രാഫിൽ ഒരു 2-ാമത്തെ ലൈൻ നോക്കി വെക്കും മാതാജി. ഫസ്റ്റത്തെ സെന്റൻസ് കഴിഞ്ഞിട്ട് രാധാകുണ്ഠത്തിന്റെ തീരത്തിൽ ഒരാൾക്ക് സ്ഥിരമായി താമസിക്കാം അല്ലേ? അതല്ലേ? അതായത് കുണ്ടിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്താൽ ഗോപികമാരുടെ പോലുള്ള വിശുദ്ധമായ കൃഷ്ണപ്രേമം അവന് പ്രത്യക്ഷമാകുമെന്ന് പറയുന്നു. രാധാകുണ്ടിൻ തീരത്തിൽ ഒരാൾ സ്ഥിരമായി താമസിക്കുവാൻ പറ്റിയില്ലെങ്കിലും ആ സരസിൽ കഴിയുന്നിടത്തോളം പ്രാവശ്യം സ്നാനം ചെയ്യെങ്കിലും വേണമെന്ന് ശ്രീ രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നു. അപ്പൊ രൂപഗോസ്വാമി അതിന് പ്രാധാന്യം കൊടുക്കണം. ഈ പോയിന്റ് കൂടി നമുക്ക് പറയാം. കാരണം ഭക്തിനിഷ്ഠമായ ഈശ്വര സേവനത്തിൽ ഇത് സുപ്രധാനമായ ഒരു ഇനമാണ്. ഇതിനകത്ത് കുറെ പോയിന്റ്സ് ഉണ്ടല്ലോ മാതാജി രാധാകുണ്ഠത്തിന്റെ. അതല്ല ഞാൻ അതെല്ലാം ഒരുമിച്ചെടുത്തത്. അപ്പൊ രാധാകുണ്ടിന്റെ അത് പോയിന്റ് ആയിട്ട് എഴുതി വെക്കാം നമ്മള്. കൃഷ്ണത്തിൽ പൂർണ്ണമായും മുഴുകിയിട്ടുള്ള ഭക്ത ശിരോമണികൾക്ക് പോലും രാധാകുണ്ഠം എളുപ്പത്തിൽ പ്രാപ്യമല്ല. രാധാകുണ്ടിന്റെ പ്രാധാന്യത്തിന് അതൊക്കെ എഴുതാം. രൂപഗോസ്വാമി പറഞ്ഞത് മാത്രം എഴുതിയാൽ മതി. പക്ഷെ രാധാകുണ്ടിന്റെ പ്രാധാന്യത്തിൽ ബാക്കിയൊക്കെ പോയിന്റ് ആയിട്ട് നമുക്ക് എഴുതി വെക്കാം കേട്ടോ. നാരദ മഹർഷി മാതാജി ഇവിടെ രാധാകുണ്ഠത്തിന്റെ കരയ്ക്ക് താമസവും ആ ദിവ്യ സരസിൽ പ്രതിദിന സ്നാനവും മകോത്സവനത്തിന്റെ പരമകാഷ്ഠയാണ് എന്നത്രേ ഈ പറഞ്ഞതിന്റെ എല്ലാം സാരം. അതുകൊണ്ടല്ലേ നിർദ്ദേശിക്കുന്നതല്ലേ പറഞ്ഞത് മാതാജി? എവിടെ പറഞ്ഞ? 108-ാമത്തെ പേജിലെ ലാസ്റ്റ്. രാധാകുണ്ഠത്തിന്റെ കരയ്ക്ക് താമസവും ആ ദിവ്യ സരസിൽ പ്രതിദിനം സ്നാനവും ഭഗവത്സേവനത്തിന്റെ പരമകാഷ്ഠയാണ്. അതൊക്കെ രാധാകുണ്ടിന്റെ പ്രാധാന്യമാണ് അതൊക്കെ കേട്ടോ. പേജ് എത്ര? 108. 108 മാതാജി. മാതാജി എനിക്ക് പുസ്തകമില്ല. ഈ പോയിന്റ് എഴുതിയാ പോരെ മാതാജി? ഇതിപ്പോ ലൈവാണ്, റെക്കോർഡാണ്. അപ്പൊ ഇതിപ്പോ കേട്ട് കഴിഞ്ഞാൽ മാതാജിക്ക് ഈ പോയിന്റ് മുഴുവൻ അതിൽ കിട്ടും. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ പോയിന്റുകളൊക്കെ. പോയിന്റ് എഴുതി വെച്ച് അത് കിട്ടും കേട്ടോ. ആ പോയിന്റ് കിട്ടും.